സുഹൃദയരെ, നമ്മൾ അവതരിപ്പിക്കുന്ന നാടകത്തിന്റെ പേരാണ് കടക്കപ്പുറത്ത് അല്ലെങ്കിൽ ചവിട്ടിപ്പുറത്താക്കും. ഞാൻ പോവൂല, നിന്നോട് പോകാനല്ലേ പറഞ്ഞത്? ഞാൻ പോകൂലെന്നാലും ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു. ആ ഇനിയിപ്പൊ അനുഭവിക്ക. അങ്ങനെ സമ്മർദ്ദമേറിയതോടെ നമ്മുടെ ജോസഫിൻ മാഡം രാജിവെച്ച് പുറത്തുപോയി. കൂട്ടുകാരി പുറത്തുപോയി, ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്ന പോളിസി ആയിരുന്നല്ലോ അധ്യക്ഷ മാഡത്തിന്. അതിനിതോടെ ഒരു തീരുമാനമായി. സ്വന്തം പാർട്ടി തന്നെയല്ലേ മാഡത്തിന് ചവിട്ടി പുറത്താക്കിയത്. അധ്യക്ഷ സ്ഥാനത്ത് ജോസഫൈൻ മാഡത്തിന് വെറും 8 മാസം കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. ആ പരിഗണന എങ്കിലും കാണിക്കുമെന്ന് വിചാരിച്ചെങ്കിലും ഒന്നും ഏറ്റില്ല. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നാണ് ഈ വിഷയം ചർച്ച ചെയ്തത്. സംഭവത്തിൽ ജോസഫൈൻ അമ്മയുടെ സ്ഥാനത്താണ്, പെങ്ങളുടെ സ്ഥാനത്താണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും രാജിയല്ലാതെ വേറെ ഒരു വഴിയുമില്ലായിരുന്നു. നേതൃത്വത്തിൽ ഈ ഡയലോഗുകൾക്കൊന്നും ഒരു പിന്തുണ ലഭിച്ചില്ല എന്നതാണ് സത്യം. പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് വരെ അവമതിപ്പുണ്ടാക്കുന്ന പ്രതികരണമായിരുന്നല്ലോ ജോസഫൈൻ്റേത്. എങ്ങനെ അവമതിപ്പുണ്ടാകാതിരിക്കും? അങ്ങനെ ആയിരുന്നല്ലോ അധ്യക്ഷ കുപ്പായത്തിലിരുന്ന് മാഡം വിലസിയത്. ഭർത്തൃ വീട്ടിലെ പീഡനത്തെക്കുറിച്ച് പരാതി പറയാൻ വിളിക്കുന്നവരോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്? എന്നാൽ പിന്നെ അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞ ജോസഫൻ മാഡം ഇപ്പോൾ ശരിക്കും അനുഭവിക്കുന്നുണ്ടാകും. ഇനിയെങ്കിലും മാഡത്തിന് സ്വല്പം മര്യാദയൊക്കെ ആവാം. എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?